ഹായ് ഫ്രണ്ട്സ്, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഹോപ്പ് എന്നതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഏത് സാഹചര്യത്തിലും ബുദ്ധിമുട്ടുകളിലും അത് നമ്മളെ പിടിച്ചു നിൽക്കാൻ സഹായിക്കുന്നു. അത്തരത്തിൽ ഹോപ്പിൻ്റെ ഇമ്പോർട്ടൻസ് കാണിക്കുന്ന ഒരു മൂവിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. 2019 പുറത്തിറങ്ങിയ ജൊനാഥൻ ഹെൽപേർട്ട് സംവിധാനം ചെയ്ത അമേരിക്കൻ സയൻസ് ഫിക്ഷൻ ഫിലിമാണ് അയ്യോ. അപ്പോൾ സിനിമയിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനലായ ഫാസ്റ്റ്കട്സ് ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ നോട്ടിഫിക്കേഷൻ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ നിങ്ങൾക്കായി കൊണ്ടുവരുന്ന ഇതുപോലുള്ള വണ്ടർഫുൾ മൂവീസ് നിങ്ങൾക്ക് അപ്പപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ നമ്മുടെ ഇൻസ്റ്റാ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യുക. സോ വെൽക്കം ബാക്ക് ടു ഫാസ്റ്റ്കട്സ്. ഭൂമിയിൽ ജീവിക്കാൻ പറ്റാതായതിന് ശേഷവും അവിടെ ജീവിക്കുന്ന, ഭൂമിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന സാം എന്ന സയൻറ്റിസ്റ്റിൻ്റെയും അവളുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി കടന്നു വന്ന അവളെ സ്വാധീനിച്ച മൈക്ക എന്ന ആളുടെയും കഥയാണ് അയ്യോ. സയൻസ് ഫിക്ഷൻ മൂവിയാണെങ്കിൽ കൂടി മനുഷ്യനും അവൻ്റെ ഇമോഷൻസിനുമാണ് സിനിമ കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. സിനിമയുടെ ഓപ്പണിംഗ് സീനിൽ ഹീറോയിനായ സാം എന്താണ് ഭൂമിക്ക് പറ്റിയത് എന്നുള്ളതാണ് നമ്മളോട് പറയുന്നത്. ഭൂമിയിൽ ഇപ്പോൾ മനുഷ്യർക്ക് താമസിക്കാൻ പറ്റുകയില്ല. ചില ആളുകൾ പറയും അത് പൊല്യൂഷൻ കൂടിയതുകൊണ്ടാണെന്ന്. എന്നാൽ ഞാനതിനെ പ്രകൃതിയുടെ സ്വഭാവം എന്നാണ് പറയുന്നത്. ഭൂമിയിൽ ഇങ്ങനത്തെ വ്യത്യാസങ്ങൾ തുടങ്ങിയപ്പോൾ തന്നെ കുറേ സയൻറ്റിസ്റ്റ് ഭാവിയിൽ എന്താണ് നടക്കാൻ സാധ്യത എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആൾക്കാരെ രക്ഷിക്കാനായി വേറെ പ്ലാനറ്റ്സിൽ നിന്നും ജിയോ തെർമൽ എനർജി എടുക്കുന്നതിനായി പവർ സ്റ്റേഷനുകൾ നിർമ്മിക്കാൻ തുടങ്ങി. പവർ സ്റ്റേഷൻ്റെ വർക്കുകളെല്ലാം തീരുന്നതിന് മുൻപ് തന്നെ ഭൂമി നശിക്കാൻ തുടങ്ങിയിരുന്നു. ചില മനുഷ്യർ ഉറക്കത്തിൽ മരിച്ചു. ചിലർ റോഡുകളിൽ ശ്വാസം മുട്ടി മരിച്ചു. അവരുടെ ശരീരത്തിലെ രക്തത്തിന് കറുത്ത നിറമായി. അന്തരീക്ഷത്തിൽ പെട്ടെന്നുണ്ടായ മാറ്റം കൊണ്ടും അമോണിയയുടെ അളവ് കൂടിയതുകൊണ്ടുമാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നാണ് സയൻറ്റിസ്റ്റ് പറയുന്നത്. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഭൂമി അതിൻ്റെ നിലനിൽപ്പിനായി മനുഷ്യരെ ഇല്ലാതാക്കിയതാണ്. അങ്ങനെ ഒരു ദിവസം ഏകദേശം 100 സ്പേസ് ഷിപ്പുകൾ ആകാശത്തേക്ക് പറന്നു. അതിനെ എക്സോഡസ് മിഷൻ എന്നാണ് വിളിച്ചിരുന്നത്. അവർ പവർ സ്റ്റേഷൻസിനെ ഒരു കോളനിയാക്കി മാറ്റി. ജൂപിറ്ററിൻ്റെ മൂണിലാണ് ഇപ്പോൾ ഈ സ്പേസ് ഷിപ്സ് എല്ലാം ഉള്ളത്. ജൂപിറ്ററിൻ്റെ മൂണിൻ്റെ പേരാണ് അയ്യോ. അടുത്ത സീനിൽ നമ്മുടെ ഹീറോയിനായ സാം വേൾഡനെയാണ് കാണിക്കുന്നത്. അവൾ ഓക്സിജൻ മാസ്ക് എല്ലാം ധരിച്ച് ഒരു പൊട്ടിപ്പൊളിഞ്ഞ ബിൽഡിങ്ങിൽ കൂടി നടക്കുകയാണ്. ആ ബിൽഡിംഗ് കത്തി നശിച്ച നിലയിലാണ് കാണുന്നത്. അവിടുത്തെ പൈപ്പുകളിൽ നിന്നെല്ലാം വെള്ളം ചോരുന്നുണ്ട്. സാം വളരെ ശ്രദ്ധയോടെയാണ് അതിനുള്ളിൽ കൂടി നടക്കുന്നത്. കുറച്ചു ദൂരം അതിനുള്ളിൽ നടന്ന ശേഷം അവൾ അവിടെ ഉണ്ടായിരുന്ന പൈപ്പിലെ ഒരു ഭാഗം കവറിലാക്കി തന്റെ ബാഗിൽ വെക്കുന്നു. ബാഗിൽ വെക്കുന്ന സമയത്ത് താഴെ വെള്ളത്തിൽ ബാക്ടീരിയ പോലെ എന്തോ ഒന്ന് അവൾ കാണുന്നു. കുറച്ചു നേരം അതിനെ നോക്കിയ ശേഷം അവൾ സ്വന്തം വോയിസ് റെക്കോർഡ് ചെയ്യാൻ തുടങ്ങുന്നു. എന്റെ പേര് സാം വാൾഡൻ. കൊതുകുകളെ പോലെ എന്തോ ഒന്ന് ഞാൻ ഇവിടെ ഒരു ബിൽഡിംഗിൽ കാണുന്നു. അവൾ വേഗം ഒരു PH പേപ്പർ എടുത്ത് ആ വെള്ളത്തിൽ മുക്കിയ ശേഷം വെള്ളത്തിന്റെ PH അളന്നു നോക്കുന്നു. അത് കഴിഞ്ഞൊരു ലൈറ്റർ കത്തിച്ച് അവിടുത്തെ അന്തരീക്ഷത്തിലെ വിഷാംശം നോക്കുന്നു. തീ അവിടെ പർപ്പിൾ കളറിലാണ് കത്തുന്നത്. അതിനർത്ഥം അറ്റ്മോസ്ഫിയറിൽ അമോണിയയുടെ അളവ് കൂടുതലാണ്. അവൾ വേഗം ഒരു സിറിഞ്ച് എടുത്ത് അവിടെ ഉണ്ടായിരുന്ന വെള്ളം കളക്ട് ചെയ്യുന്നു. ആ വെള്ളത്തിലൂടെ ഇത്തരത്തിലുള്ള ബാക്ടീരിയകൾക്ക് അമോണിയയിൽ നിന്നും ഓക്സിജൻ എടുത്ത് ജീവിക്കാൻ സാധിക്കുമോ എന്ന് നിരീക്ഷിക്കാൻ വേണ്ടിയാണ് അവളത് ചെയ്യുന്നത്. അതെല്ലാം ചെയ്തതിനു ശേഷം സാം ആ ബിൽഡിംഗിൽ നിന്നും പുറത്തേക്ക് പോകുന്നു. പുറത്തേക്ക് പോകുന്ന വഴി ആ ബിൽഡിംഗിന്റെ ചുമരിൽ ഒരു ഫോട്ടോ അവൾ കാണുന്നു. WB Yeats എഴുതിയ ലേഡ ആൻഡ് ദ സ്വാൻ എന്നൊരു കവിതയാണ് ആ ഫോട്ടോയിൽ എഴുതിയിരിക്കുന്നത്. അവൾ അത് വായിക്കുന്നു. ആ ഫോട്ടോയ്ക്കിടയിൽ മ്യൂസിയം ഓഫ് ആർട്ട് എന്നും എഴുതിയിട്ടുണ്ട്. അത് വായിച്ചതിന് ശേഷം സാം അവിടെ നിന്നും പുറത്തേക്ക് പോകുന്നു. പുറത്തേക്ക് ഇറങ്ങിയ ശേഷം അവൾ അവിടുത്തെ ചെടികളെല്ലാം നോക്കുന്നു. ചെടികളുടെ എല്ലാം നിറം മാറി തുടങ്ങിയെന്ന് അവൾ പറയുന്നു. അവളുടെ വാച്ചിലെ അലാം ബീപ്പ് ചെയ്യുന്നു. അതിനർത്ഥം ഓക്സിജൻ ടാങ്കിലെ ഓക്സിജൻ തീർന്നു എന്നാണ്. സാം അവിടെ നിന്നും വേഗം തന്റെ വണ്ടി കിടക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നു. വണ്ടിയിൽ നിന്നും മറ്റൊരു ഓക്സിജൻ ടാങ്ക് എടുത്ത് കണക്ട് ചെയ്യുന്നു. പുറത്ത് അന്തരീക്ഷത്തിലെ വായു ശ്വസിക്കാൻ പറ്റാത്തതാണ്. അതിനുശേഷം സാം വണ്ടിയെടുത്ത് അവിടെ നിന്നും പോകുന്നു. അവിടുത്തെ അന്തരീക്ഷമെല്ലാം മഞ്ഞു മൂടിയതുപോലെയാണ് കാണുന്നത്. അവൾ അതിനുശേഷം ഒരു മലയുടെ മുകളിലേക്കാണ് പോകുന്നത്. പോകുന്ന വഴിയിൽ റോഡിൽ Clean O2 എന്ന് എഴുതി വെച്ചിരിക്കുന്നത് കാണുന്നു. അതായത് അവൾ ഇപ്പോൾ പോകുന്ന സ്ഥലത്ത് ശുദ്ധമായ ഓക്സിജൻ ലഭിക്കും. അവിടെയാണ് സാം താമസിക്കുന്നത്. അവൾ താമസിക്കുന്ന സ്ഥലത്ത് ഒരു കുപ്പിയിൽ തീ കത്തിച്ചു വെച്ചിട്ടുണ്ട്. ആ തീ സാധാരണ പോലെ ഗോൾഡൻ കളറിൽ തന്നെയാണ് കത്തുന്നത്. അതായത് അവൾ ഇപ്പോൾ താമസിക്കുന്ന ആ സ്ഥലത്ത് ശുദ്ധമായ ഓക്സിജൻ ഉണ്ടെന്നാണ് അതിനർത്ഥം. അവിടെ എത്തിയ ശേഷം സാം ശരീരമെല്ലാം വൃത്തിയാക്കുന്നു. ശുദ്ധമായ ഓക്സിജൻ ലഭിക്കുന്നത് കാരണം അവൾക്ക് ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് ഓക്സിജൻ മാസ്കിന്റെ ആവശ്യമില്ല. അത് കഴിഞ്ഞ് അവൾ അയ്യോ കോളനിയിൽ താമസിക്കുന്ന തന്റെ കൂട്ടുകാരന് കമ്പ്യൂട്ടറിലൂടെ ഒരു മെസ്സേജ് എഴുതുന്നതാണ് കാണിക്കുന്നത്. ഇലോൺ എന്നാണ് ആ കൂട്ടുകാരന്റെ പേര്. ഇലോൺ, ഞാൻ ഒരു ബീച്ചിൽ നിൽക്കുന്നതായി ഇടയ്ക്കിടെ സ്വപ്നം കാണുന്നുണ്ട്. തിരമാലകൾ കടൽ തീരത്ത് വന്ന് തട്ടുന്ന ശബ്ദം ഞാൻ കേൾക്കുന്നു. എനിക്ക് ഓക്സിജൻ മാസ്ക് ഇല്ലാതെ ശ്വസിക്കാൻ കഴിയുന്നുണ്ട്. ഇതാണ് ഞാൻ സ്വപ്നത്തിൽ കാണാറ്. ഞാൻ ഇന്ന് പുറത്തു പോയിരുന്നു. ഞാൻ എന്താണ് കണ്ടതെന്ന് പറഞ്ഞാൽ നീ വിശ്വസിക്കില്ല. വായു ഇല്ലാതെ തന്നെ റീപ്രൊഡക്ഷൻ നടത്തുന്ന ഒരു തരം ബാക്ടീരിയയെ ഞാൻ കണ്ടു. തേനീച്ചകളും അത്തരത്തിൽ
നിലനിന്നാൽ ഭൂമി മരിക്കുകയല്ല പുനർജനിക്കുകയാണെന്ന് അച്ഛൻ പറഞ്ഞത് എനിക്ക് തെളിയിക്കാൻ സാധിക്കും. അയ്യോ കോളനിയിലുള്ള ജീവിതം അത്ര എളുപ്പമല്ലെന്ന് എനിക്കറിയാം, പക്ഷേ കഴിയുന്നത്ര വേഗത്തിൽ എനിക്ക് തിരിച്ചെഴുതണം എന്ന് സാം. അടുത്ത സീനിൽ തേനീച്ചകളെല്ലാം വെച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്ന സാമിനെയാണ് കാണിക്കുന്നത്. അവൾ തേനീച്ചകളിൽ നിന്നും ഒരെണ്ണത്തിനെ എടുത്ത് കുപ്പിയിലാക്കുന്നു, അതിനവൾ ലാബിൽ കൊണ്ടുപോയി ഒരു ബോക്സിന്റെ ഉള്ളിലിടുന്നു. അത് കഴിഞ്ഞ് ആ ബോക്സിനകത്തേക്ക് ഇപ്പോൾ ഭൂമിയിൽ പരന്നിരിക്കുന്ന അമോണിയ കലർന്ന വായു കടത്തിവിടുന്നു. അത്തരത്തിലുള്ള ഒരു അന്തരീക്ഷത്തിൽ തേനീച്ചകൾക്ക് ജീവിക്കാൻ പറ്റുമെങ്കിൽ അവരുടെ പരീക്ഷണം വിജയിക്കും. എന്നാൽ അമോണിയ കലർന്ന വായു കടത്തിവിട്ട ഉടനെ തന്നെ ആ തേനീച്ച ചത്തുവീഴുന്നു. സാം അവളുടെ ബുക്കിൽ ഫെയിൽ എന്ന് എഴുതി വെക്കുന്നു. ആ സീൻ അവിടെ കട്ട് ചെയ്താൽ ഇലോൺ സാമിന് തിരിച്ചയച്ച മെസ്സേജ് അവൾ വായിക്കുന്നതാണ് കാണിക്കുന്നത്. ഡിയർ സാം, നിന്റെ കണ്ടുപിടുത്തങ്ങൾ എന്നെയും അത്ഭുതപ്പെടുത്തുന്നു. മരിച്ചുകൊണ്ടിരിക്കുന്ന ഭൂമിയിൽ ഇപ്പോഴും മരിക്കാത്ത ജീവികളെ പറ്റി നീ അന്വേഷിക്കുന്നത് വലിയ കാര്യം തന്നെയാണ്. എന്നാൽ ഇവിടെ ഈ പുതിയ ലോകത്ത് നിന്നെ കൊണ്ട് പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും. ഇനി ഏകദേശം ഒരാഴ്ചയ്ക്കുള്ളിൽ അയ്യോയുടെ വോൾക്കാനിക് എനർജി മുഴുവനായും ഞങ്ങൾ കളക്ട് ചെയ്യും. പുതിയ വേൾഡ് കണ്ടുപിടിക്കാനായിട്ടുള്ള കപ്പലിന് വേണ്ട എനർജി അതിൽ നിന്നും കിട്ടും. കുറച്ചു കാലങ്ങൾക്കുള്ളിൽ തന്നെ ഭൂമിയിൽ അവശേഷിക്കുന്ന അവസാനത്തെ ഓക്സിജനും തീരും. അതിനുശേഷം നിനക്കും അച്ഛനും അവിടെ തുടരാൻ പറ്റില്ല. അടുത്ത എക്സോഡസ് ഷട്ടിലിൽ തന്നെ നീയും അച്ഛനും ഇങ്ങോട്ടേക്ക് വരണം എന്ന് ഇലോൺ. അടുത്ത സീനിൽ ഒരു മാപ്പിൽ സാം ഇതുവരെ പോയ സ്ഥലങ്ങളെല്ലാം അടയാളപ്പെടുത്തുന്നതാണ് കാണിക്കുന്നത്. മാപ്പിൽ മ്യൂസിയം ഓഫ് ആർട്ടും അവൾ അടയാളപ്പെടുത്തുന്നു. അതിനുശേഷം ഒരു കാസറ്റ് ടേപ്പ് റെക്കോർഡറിലിട്ട് പ്ലേ ചെയ്യുന്നു. ഞാൻ ഹാരി വാൾഡൻ. നമ്മൾ നമ്മളുടെ വീടെന്ന് വിചാരിച്ചിരുന്ന ഭൂമി ഇപ്പോൾ നമുക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. മരണം എന്ന് പറയുന്നത് പുനർജനിക്കുന്നതിന്റെ ഒരു ഭാഗം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഏത് സാഹചര്യത്തിലും സർവൈവ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ചെടികൾ അമോണിയ കലർന്ന ഈ അന്തരീക്ഷത്തിൽ ജീവിക്കാൻ തുടങ്ങിയിരിക്കുന്നു. തേനീച്ച പോലുള്ള ജീവികൾ കൂടി ഇത്തരം സാഹചര്യത്തിൽ ജീവിക്കുകയാണെങ്കിൽ ഏകദേശം 20 വർഷങ്ങൾക്കുള്ളിൽ തന്നെ മനുഷ്യർക്കും തിരിച്ച് ഭൂമിയിൽ വന്ന് ഈ സാഹചര്യത്തോട് ഇണങ്ങി ജീവിക്കാൻ പറ്റും. നമ്മുടെ ഭൂമി വീണ്ടും പഴയതുപോലെ മനുഷ്യനോട് ഇണങ്ങി ജീവിക്കും. അതുകൊണ്ട് ഒരിക്കലും ഭൂമിയുടെ മേലുള്ള ഹോപ്പ് കളയരുത്. ഇതാണ് ആ റെക്കോർഡിംഗിൽ സാം കേൾക്കുന്നത്. സാമിന്റെ മുറിയിൽ ജൂപിറ്ററിന്റെയും അതിന്റെ മൂണായ അയ്യോയുടെയും വലിയ ഗ്ലോബുകളുണ്ട്. പ്രതിരോധ ശക്തിക്ക് വേണ്ടി ഒരുതരം മരുന്ന് സാം അവളുടെ ശരീരത്തിൽ കുത്തിവെക്കുന്നുണ്ട്. ഭക്ഷണത്തിനായി ചെറിയൊരു വെജിറ്റബിൾ ഗാർഡൻ അവൾക്കുണ്ട്. ഇലോൺ മെസ്സേജിലൂടെ സാമിന്റെ അച്ഛനെ പറ്റി സംസാരിക്കുന്നുണ്ടെങ്കിലും സാം ഒറ്റയ്ക്ക് ജീവിക്കുന്നതായാണ് കാണിക്കുന്നത്. ലോൺലിനെസ് സാമിന്റെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. അതിനുശേഷം വലിയൊരു ടെലസ്കോപ്പിൽ കൂടി അവൾ ജൂപിറ്ററിനെയും അയ്യോയെയും നിരീക്ഷിക്കുന്നു. അടുത്ത സീനിൽ ടിവിയിൽ തേനീച്ചകളെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്ത് കാണുന്ന സാമിനെയാണ് കാണിക്കുന്നത്. പെട്ടെന്ന് കമ്പ്യൂട്ടറിൽ ബീപ് സൗണ്ട് കേട്ട് സാം അങ്ങോട്ടേക്ക് നോക്കുന്നു. അത് ഇലോൺ അയച്ചൊരു മെസ്സേജ് ആയിരുന്നു. ഡിയർ സാം, സന്തോഷം നൽകുന്നൊരു ന്യൂസ് ഇവിടെയുണ്ടായി. സോളാർ സിസ്റ്റത്തിന് പുറത്തുള്ള പ്രോക്സിമ ബി ഭൂമിയെ പോലെ തന്നെയുള്ളൊരു പ്ലാനറ്റാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി കൗൺസിൽ തീരുമാനിച്ചിരിക്കുന്നു. ഏകദേശം 10 വർഷത്തോളം എടുക്കും അവിടെ എത്താൻ. എന്റെ കൂട്ടുകാർ എല്ലാവരും അപേക്ഷിക്കുന്നുണ്ട്. അവർക്ക് എഞ്ചിനീയേഴ്സിന് ആവശ്യമുണ്ട്. സാം ഇത്രയ്ക്ക് വായിക്കുമ്പോഴേക്കും അവളുടെ കമ്പ്യൂട്ടർ എന്തോ പ്രശ്നം വന്ന് ഓഫായി പോകുന്നു. അതുകൊണ്ട് തന്നെ ഇലോണിന്റെ മെസ്സേജ് മുഴുവൻ വായിക്കാൻ അവൾക്ക് പറ്റിയില്ല. സാം കുറച്ചു നേരം ആലോചിച്ചതിന് ശേഷം വണ്ടി എടുത്ത് അവിടെ നിന്നും പോകുന്നു. സാം ഒരു ലൈബ്രറിയിലേക്കാണ് പോയത്. അവിടെ കുറച്ച് പുസ്തകങ്ങളെല്ലാം നോക്കിയിരുന്നതിന് ശേഷം സാം മിത്തോളജി എന്ന പുസ്തകം അവിടെ നിന്നും എടുക്കുന്നു. അത് കഴിഞ്ഞ് അവിടെ ഉണ്ടായിരുന്ന ഒരു കമ്പ്യൂട്ടറിൽ നിന്നും അവൾ അതിന്റെ കണക്ടിംഗ് വയേഴ്സ് ഊരിയെടുക്കുന്നു. പെട്ടെന്ന് ദൂരെ ഭയങ്കരമായ ഇടി വെട്ടുന്നത് സാം കാണുന്നു. സാം വേഗം വണ്ടിയെടുത്ത് അവൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് വരുന്നു. അവിടെ കത്തിച്ചു വെച്ചിരിക്കുന്ന തീ പർപ്പിൾ കളറിൽ കത്തുന്നത് അവൾ കാണുന്നു. അമോണിയ കലർന്ന കാറ്റ് കാറ്റും ഇടിയും കാരണം അവൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് പരന്നിരിക്കുന്നു. അത് കണ്ട ഉടനെ അവൾ എക്സ്പെരിമെന്റ്സ് എല്ലാം ചെയ്യുന്ന മുറിയിലേക്ക് പോയി നോക്കുന്നു. കാറ്റ് കാരണം അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങളെല്ലാം നശിച്ചു പോയിരിക്കുന്നു. അവൾ നേരെ മുറിയിൽ ചെന്ന് വാതിൽ എല്ലാം ടേപ്പ് വെച്ച് മുറുകെ ഒട്ടിക്കുന്നു. അതിനുശേഷം മറ്റൊരു ഓക്സിജൻ ടാങ്കുമായി ഓക്സിജൻ മാസ്ക് കണക്ട് ചെയ്യുന്നു. അവിടെയെല്ലാം അമോണിയ കലർന്ന വായു ആയതിനാൽ ഓക്സിജൻ മാസ്ക് വെച്ചിട്ട് തന്നെയാണ് അവൾ വീടിനുള്ളിൽ നടക്കുന്നത്. ലൈബ്രറിയിൽ നിന്നും എടുത്ത വയേഴ്സ് അവൾ സ്വന്തം കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്ത് കമ്പ്യൂട്ടർ ഓൺ ചെയ്യുന്നു. ഇലോൺ എഴുതിയ മെസ്സേജിന്റെ ബാക്കി അവൾ വായിക്കുന്നു. കൗൺസിൽ ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം ഉടനെ തന്നെ അയ്യോയിലുള്ള എല്ലാ സ്പേസ് ക്രാഫ്റ്റ്സും എനർജിയും എല്ലാം ഭൂമിയെ പോലെ തന്നെയുള്ള ആ പുതിയ പ്ലാനറ്റിലേക്ക് കൊണ്ടുപോകുമെന്നതാണ്. അതുകൊണ്ട് തന്നെ ഇനി 4 ദിവസത്തിനുള്ളിൽ അയ്യോയിൽ നിന്നുമുള്ള ഏറ്റവും അവസാനത്തെ എക്സോഡസ് ഷട്ടിൽ ഭൂമിയിൽ വരും. അതിനുശേഷം വേറെ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് നീയും അച്ഛനും അതിൽ ഇവിടേക്ക് വരണം. ഇത്രയും പറഞ്ഞ് ഇലോൺ മെസ്സേജ് അവസാനിപ്പിക്കുന്നു. അടുത്ത സീനിൽ ബീച്ചിൽ ഓക്സിജൻ മാസ്ക് ഒന്നുമില്ലാതെ കടലിന്റെ ഭംഗി ആസ്വദിക്കുന്ന സാമിനെയാണ് കാണിക്കുന്നത്. അവൾ അത് സ്വപ്നം കാണുന്നതാണ്. ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ ശേഷം സാം വേഗം തേനീച്ചകളെ വെച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നു. എന്നാൽ കാറ്റും ഇടിയും കാരണം അവിടെ ഉണ്ടായിരുന്ന തേനീച്ചകളെല്ലാം ചത്തുപോയിരുന്നു. ഇത് കണ്ട് അവൾക്ക് ദേഷ്യവും വിഷമവുമാവുന്നു. അവിടെ കത്തിക്കൊണ്ടിരിക്കുന്ന തീ വീണ്ടും ഗോൾഡൻ കളറിലായിരിക്കുന്നത് നമുക്ക് കാണാം. അതായത് അന്തരീക്ഷത്തിലെ അമോണിയ അവിടെ നിന്നും പോയിരിക്കുന്നു. ലാബിൽ വന്ന് നോക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നതെല്ലാം കാറ്റ് കാരണം നശിച്ചു പോയിരിക്കുന്നത് അവൾ കാണുന്നു. ഇലോൺ അവിടെ ഉണ്ടായിരുന്ന സംഭവങ്ങളെ പറ്റി മെസ്സേജ് ചെയ്യുന്ന സാമിനെയാണ് അടുത്ത സീനിൽ കാണിക്കുന്നത്. ഇന്നലെ വലിയൊരു കാറ്റും മഴയും ഇവിടെ ഉണ്ടായി. എന്റെ അച്ഛന്റെ എല്ലാ തേനീച്ചകളും അതിൽ ചത്തുപോയി. ഞങ്ങൾ ഉണ്ടാക്കിയ എല്ലാ പ്രോഗ്രസും പുതിയ ബാക്ടീരിയയെ പറ്റിയുള്ള കണ്ടുപിടുത്തങ്ങളും എല്ലാം നഷ്ടപ്പെട്ടു. ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ അയ്യോയിലേക്ക് വരണമെന്ന് നീ പറഞ്ഞത് ശരിയാവും, പക്ഷേ ലോഞ്ച് സൈറ്റ് വരെ ഓക്സിജൻ കാരി ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും പറഞ്ഞ് അവൾ മെസ്സേജ് ഇലോൺ അയക്കുന്നു. അതിനുശേഷം സാം പുറത്തു വന്ന് കാറ്റിൽ എന്തൊക്കെയാണ് നശിക്കുന്നതെന്ന് നോക്കുകയാണ്.
പെട്ടെന്ന് ആകാശത്ത് ഒരു ഹോട്ട് എയർ ബലൂൺ അവൾ കാണുന്നു. അത് അവൾ താമസിക്കുന്ന സ്ഥലത്തേക്കാണ് വരുന്നത്. സാം വളരെ ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയാണ്. ആ ബലൂൺ അവളുടെ അടുത്ത് വന്ന് ലാൻഡ് ചെയ്യുന്നു. അതിൽ നിന്നും ഒരാൾ ഇറങ്ങി വന്ന് മുട്ടുകുത്തി നിലത്തിരിക്കുന്നു. കുറച്ചുനേരം ശ്വാസമെടുത്ത ശേഷം അയാൾ ലൈറ്റർ എടുത്ത് കത്തിച്ച് നോക്കുന്നു. അപ്പോൾ തീ ഗോൾഡൻ കളറിലായിരിക്കുന്നത് കണ്ടിട്ട് ഇവിടെ ക്ലീൻ ഓക്സിജൻ ആണുള്ളതെന്ന് അയാൾക്ക് മനസ്സിലാവുന്നു. ഇതെല്ലാം സാം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എയർ ബലൂണിൽ നിന്നും ബാഗും എടുത്ത ശേഷം അയാൾ സാമിന്റെ അടുത്തേക്ക് നടന്നു വരുന്നു. ഞാൻ ഡോക്ടർ ഹാരി വാൽഡനെ കാണാനാണ് ഇവിടെ വന്നിട്ടുള്ളത്. റേഡിയോ ട്രാൻസ്മിഷൻ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു എന്ന് അയാൾ സാമിനോട് പറയുന്നു. അവൾ ഒന്നും തിരിച്ചു പറയാതെ അത്ഭുതത്തോടെ അയാളെ നോക്കി നിൽക്കുകയാണ്. കുറച്ച് വെള്ളം തരുമോന്ന് അയാൾ ചോദിക്കുന്നു. അടുത്ത സീനിൽ സാം അയാൾക്ക് വെള്ളം എടുത്തു കൊടുക്കുന്നതാണ് കാണിക്കുന്നത്. വെള്ളത്തിന്റെ കളർ ബ്രൗൺ ആയിരിക്കുന്നത് കണ്ടിട്ട് അയാൾ അത് കുടിക്കാതെ സാമിനെ തന്നെ നോക്കി നിൽക്കുന്നു. മണലും ചാർക്കോളും ഉപയോഗിച്ചാണ് വെള്ളം ഫിൽട്ടർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ബ്രൗൺ കളറിലിരിക്കുന്നതെന്ന് സാം അയാളോട് പറയുന്നു. അയാൾ വെള്ളം കുടിക്കുന്നു. വാൾഡൻ എവിടെയുണ്ടോന്ന് അയാൾ സാമിനോട് ചോദിക്കുന്നു. ഞാൻ ഡോക്ടർ വാൾഡന്റെ റിസർച്ച് അസിസ്റ്റന്റ് ആണ്. നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ശരിയാക്കി തരാമെന്ന് സാം പറയുന്നു. എന്നാൽ എനിക്ക് ഡോക്ടർ വാൾഡനെ തന്നെ കാണണമെന്ന് അയാൾ പറയുന്നു. നല്ല കാറ്റും മഴയും വരുന്നു, അതുകൊണ്ട് സാം അയാളെ വീടിനകത്തേക്ക് കൊണ്ടുപോകുന്നു. വീടിനുള്ളിൽ കയറിയ ശേഷം അയാൾ സാമിനോട് ഡോക്ടർ വാൾഡൻ എവിടെയാണെന്ന് ചോദിക്കുന്നു. ഞങ്ങളുടെ റിസർച്ചിന് ആവശ്യമായ സാധനങ്ങൾ കളക്ട് ചെയ്യാൻ വേണ്ടി അദ്ദേഹം മലയ്ക്ക് മുകളിലേക്ക് പോയിരിക്കുകയാണ് എന്ന് സാം പറയുന്നു. അപ്പോൾ അയാൾ, നീ എന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകണമെന്ന് പറയുന്നു. എനിക്കതിന് കഴിയില്ല, കാരണം ഡോക്ടർ വാൾഡൻ ഇപ്പോൾ കറക്റ്റ് എവിടെയാണെന്ന് എനിക്കറിയില്ല എന്ന് സാം അയാളോട് പറയുന്നു. ഡോക്ടർ വാൾഡൻ വരുന്നത് വരെ ഞാനിവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് അയാൾ അവിടെ ഇരിക്കുന്നു. അയാൾ ഫൈനൽ എക്സോഡസ് ലോഞ്ചിലേക്ക് പോവുകയാണെന്ന് സാമിനോട് പറയുന്നു. അവൾ ഡിന്നർ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് വെജിറ്റബിൾസ് എടുത്തുകൊണ്ട് വരുന്നു. ഫ്രഷ് വെജിറ്റബിൾസ് കണ്ട് അയാൾ അത്ഭുതപ്പെട്ട് നോക്കുന്നു. ഇതൊക്കെ എങ്ങനെയാണ് നിനക്കിവിടെ ലഭിച്ചതെന്ന് ചോദിക്കുന്നു. ഞാനിവിടെ ഒരു ഗ്രീൻ ഹൗസ് വെജിറ്റബിൾ ഗാർഡൻ നടത്തുന്നുണ്ട്, അതിൽ നിന്നുമാണെന്ന് സാം മറുപടി പറയുന്നു. അങ്ങനെ അവൾ ഒരു സാലഡ് ഉണ്ടാക്കി അയാൾക്ക് കൊടുക്കുന്നു. അയാൾ വളരെ ടേസ്റ്റോടെ അത് കഴിക്കുന്നു. കുറേ നാളായി ഇത്തരത്തിലുള്ള ഭക്ഷണം അയാൾ കഴിച്ചിട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. കടലിൽ എന്തെങ്കിലും മൃഗങ്ങൾ ബാക്കിയുണ്ടോ? എനിക്ക് കടലിൽ പോകാൻ ആഗ്രഹമുണ്ടെന്ന് സാം അയാളോട് പറയുന്നു. എന്നാൽ അവിടെ ഒന്നുമില്ല, ലോകത്ത് തന്നെ ഒന്നുമില്ലെന്ന് അയാൾ പറയുന്നു. ഇത് കേട്ട് സാമിനാകെ വിഷമമാവുന്നു. എപ്പോഴെങ്കിലും ഒരു അരേനത്തെ നീ കണ്ടിട്ടുണ്ടോ എന്ന് സാം അയാളോട് ചോദിക്കുന്നു. ഞാനൊരു കുഞ്ഞുകുട്ടിയായിരുന്നപ്പോൾ കണ്ടിട്ടുണ്ടെന്ന് അയാൾ പറയുന്നു. ഓ ശരിയാണല്ലോ, നീ ഇതെല്ലാം വരുന്നതിന് മുമ്പേ ഇവിടെ ഉണ്ടായിരുന്ന ആളാണല്ലോ എന്ന് സാം പറയുന്നു. ഇതിൽ നിന്നും സാമിന് ഓർമ്മ വെച്ച നാൾ മുതൽ ഈ പ്രശ്നങ്ങളെല്ലാം തുടങ്ങിയതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. സാം ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ അയാളോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾ പെട്ടെന്ന് ദേഷ്യപ്പെട്ട് എപ്പോഴാണ് ഡോക്ടർ വാൾഡൻ വരികയെന്ന് അവളോട് ചോദിക്കുന്നു. ചില സമയങ്ങളിൽ ഡോക്ടർ കുറേ ദിവസം കഴിഞ്ഞേ വരാറുള്ളൂ എന്ന് അവൾ മറുപടി പറയുന്നു. അടുത്ത സീനിൽ അയാൾ സാമിന്റെ വീടെല്ലാം നിരീക്ഷിക്കുന്നതാണ് കാണിക്കുന്നത്. സാം അവളുടെ കമ്പ്യൂട്ടറിൽ ഇലോണ് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നിനക്ക് ഇവിടെ കുറേ ഇലക്ട്രോണിക് എക്യുപ്മെന്റ്സ് ഉണ്ടല്ലോ എന്ന് അയാൾ സാമിനോട് പറയുന്നു. നീ ഇപ്പോൾ എന്താണ് കമ്പ്യൂട്ടറിൽ ചെയ്യുന്നതെന്ന് അയാൾ അവളോട് ചോദിക്കുന്നു. ഞാൻ എൻ്റെ IO കോളനിയിലുള്ളൊരു കൂട്ടുകാരന് മെസ്സേജ് ചെയ്യുകയാണെന്ന് അവൾ പറയുന്നു. ഇത് കേട്ട് അയാൾ അത്ഭുതത്തോടെ നിനക്ക് അവരുമായി കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് ചോദിക്കുന്നു. അവിടെയുള്ള എൻ്റെ ഒരു കൂട്ടുകാരൻ എഞ്ചിനീയറാണ്. അവന് എർത്തും IO തമ്മിലുള്ള മെയിൻ ട്രാൻസ്മിഷൻ ലിങ്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതുവഴിയാണ് അവൻ എന്നെ കോൺടാക്ട് ചെയ്യുന്നത്. നീ എന്തായാലും ഇന്ന് ഇവിടെ കിടന്നോളൂന്ന് പറഞ്ഞ് അവൾ അയാൾക്കൊരു പുതപ്പ് കൊടുക്കുന്നു. അതിനുശേഷം ഡോക്ടർ വാൾഡൻ്റെ ഒരു റെക്കോർഡിംഗ് അവൾ വയ്ക്കുന്നു. ഓ, അപ്പോൾ ഈ റെക്കോർഡിംഗ് ആയിട്ടുള്ള വോയിസ് ആയിരുന്നില്ല ഞാൻ കേട്ടതെന്ന് അയാൾ സാമിനോട് പറയുന്നു. ഡോക്ടർ വാൾഡൻ ഇവിടെ ഇല്ലാത്ത സമയത്ത് ഈ റെക്കോർഡിംഗ് വീണ്ടും വീണ്ടും കേട്ടുപഠിച്ച് ഞാൻ അതിൽ നിന്നും ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യാറുണ്ട്, സാം പറയുന്നു. മിക്കവാറും നാളെ ഡോക്ടർ വാൾഡൻ തിരിച്ചെത്തും. നിന്റെ പേരെന്താണെന്ന് അവൾ ചോദിക്കുന്നു. അടുത്ത സീനിൽ പുറത്ത് ആകാശത്തേക്ക് നോക്കി നിൽക്കുന്ന മൈക്കയെ കാണാം. സാം അവിടെ ഉള്ളിലിരുന്ന് അന്ന് ലൈബ്രറിയിൽ നിന്നെടുത്ത പുസ്തകം വായിക്കുകയാണ്. അവൾ മൈക്കയുടെ അടുത്തേക്ക് ചെല്ലുന്നു. നിനക്ക് എനിക്കൊരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് അവൾ ചോദിക്കുന്നു. കഴിഞ്ഞ ദിവസം കാറ്റും മഴയും കാരണം എൻ്റെ കുറേ സാധനങ്ങൾ നശിച്ചു പോയി. അതിൽ കാറ്റിന്റെ ദിശ അറിയാനുള്ള ഒരു ഉപകരണമുണ്ടായിരുന്നു. അത് നിനക്ക് ശരിയാക്കി തരാൻ പറ്റുമോ എന്ന് മൈക്കയോട് അവൾ പറയുന്നു. അയാൾ ഒരു കയറെല്ലാം എടുത്ത് ആ ഉപകരണം അവൾക്ക് ശരിയാക്കി കൊടുക്കുന്നു. വീടിൻ്റെ ഉള്ളിലിരുന്ന് പരസ്പരം സംസാരിക്കുന്ന സാമിനെയും മൈക്കയുമാണ് അടുത്ത സീനിൽ കാണിക്കുന്നത്. ഞാൻ നിന്നോട് ഇലോൺ എന്ന പേരുള്ള എൻ്റെ ഒരു ഫ്രണ്ടിനെ പറ്റി പറഞ്ഞിട്ടില്ലേ? അവൻ ശരിക്കും എൻ്റെ ഫ്രണ്ടല്ല, ബോയ് ഫ്രണ്ടാണെന്ന് അവൾ അയാളോട് പറയുന്നു. അപ്പോൾ നിങ്ങൾ തമ്മിൽ എങ്ങനെയാണ് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് അയാൾ സാമിനോട് ചോദിക്കുന്നു. ലെറ്റേഴ്സ് വഴി മാത്രമേ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പറ്റുകയുള്ളൂ എന്ന് അവൾ മൈക്കയോട് പറയുന്നു. നിങ്ങൾക്ക് ഗേൾ ഫ്രണ്ട് വൈഫ് അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന് അവൾ മൈക്കയോട് ചോദിക്കുന്നു. ഇല്ല എന്ന് അയാൾ മറുപടി പറയുന്നു. നിനക്ക് എൻ്റെയും ഇലോണിൻ്റെയും റിലേഷൻഷിപ്പ് തമാശയായി തോന്നുന്നുണ്ടാവുമല്ലേ എന്ന് സാം മൈക്കയോട് ചോദിക്കുന്നു. ഒരിക്കലുമില്ല. മറ്റൊരാളോടൊരു ഇഷ്ടം തോന്നിയാൽ കാലങ്ങളായി അത് നമ്മുടെ ഉള്ളിൽ തന്നെയായിരിക്കും എന്ന് മൈക്ക പറയുന്നു. അതെങ്ങനെ നിനക്കറിയാമെന്ന് സാം അയാളോട് ചോദിക്കുന്നു. പ്ലേറ്റോ പറഞ്ഞിട്ടുള്ള കാര്യമാണെന്ന് അയാൾ അവളോട് പറയുന്നു. അപ്പോൾ സാം എന്താണ് അതിൻ്റെ മീനിങ് എന്ന് അയാളോട് ചോദിക്കുന്നു. പ്ലേറ്റോ പറഞ്ഞത് ശരിക്കും മനുഷ്യർക്ക് രണ്ട് തലയും നാല് കൈയും കാലും ഉണ്ടായിരുന്നു എന്നാണ്. മനുഷ്യർ അതിൽ വളരെയധികം സന്തോഷമുള്ളവരായിരുന്നു. പക്ഷെ അവർ ദൈവം പറഞ്ഞത് കേട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ ശിക്ഷയായി ദൈവം അവരെ സ്പ്ലിറ്റ് ചെയ്തു. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും നമ്മുടെ പകുതിയെ അന്വേഷിച്ച് ജീവിക്കുന്നവരായിരിക്കും. ഒരു ദിവസം നമ്മൾ നമ്മളുടെ ആ പകുതിയെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പിന്നീ ലോകത്ത് ഒന്നും തന്നെ ശ്രദ്ധിക്കാൻ സമയമുണ്ടാവില്ല. അവർ പിന്നീട് അവരുടെ ലോകത്തായിരിക്കും ജീവിക്കുക.
ആ ബന്ധത്തിൻ്റെ പേരാണ് ലവ് എന്ന് മൈക്ക് സാമിനോട് പറയുന്നു. വൗ, നിനക്കിതിനെപ്പറ്റിയെല്ലാം നന്നായിട്ട് അറിയാമല്ലോ എന്ന് സാം മൈക്കയോട് പറയുന്നു. ഞാനൊരു ടീച്ചർ ആകേണ്ടതായിരുന്നു, അയാൾ പറയുന്നു. ഇത് കേട്ട് സാം പറയുന്നു, ഞാനിത് നിന്നോട് പറയണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ ഞാൻ ഡോക്ടർ വാൾഡൻ്റെ മകളാണ്. ഇത് കേട്ട് അയാൾക്ക് വളരെയധികം അത്ഭുതമാവുന്നു. അടുത്ത സീനിൽ സാം മൈക്കയെ അവളുടെ ഗ്രീൻ ഹൗസിലേക്ക് കൊണ്ടുപോകുന്നതാണ് കാണിക്കുന്നത്. അവിടെ അവളെ വളർത്തുന്ന പച്ചക്കറിയെല്ലാം കണ്ടിട്ട് അയാൾക്ക് അത്ഭുതമാവുന്നു. സാമിൻ്റെ കയ്യിലെ ടാറ്റു കണ്ടിട്ട് മൈക്ക് അതെന്താണെന്ന് അവളോട് ചോദിക്കുന്നു. യൂളേഴ്സ് ഇക്വേഷൻ ആണെന്ന് സാം പറയുന്നു. അതിനുശേഷം അവളുടെ കയ്യിലെ മറ്റൊരു ടാറ്റു കാണിച്ചിട്ട് ഇതാണ് എൻ്റെ ഫേവററ്റ് ഇക്വേഷൻ, നോവാക്സ് ഇവോൾവബിലിറ്റി ഇക്വേഷൻ. ഏത് സാഹചര്യത്തോട് ചേർന്നും മനുഷ്യന് ഇണങ്ങി ജീവിക്കാൻ സാധിക്കുമെന്നാണ് ഈ ഇക്വേഷൻ പ്രൂവ് ചെയ്യുന്നതെന്ന് സാം മൈക്കയോട് പറയുന്നു. അപ്പോൾ നിന്റെ വയറ്റിലുള്ള മാർക്സ് എന്താണെന്ന് അയാൾ ചോദിക്കുന്നു. അത് ഞങ്ങൾ റിസർച്ചിൻ്റെ ഭാഗമായി പ്രതിരോധത്തിന് വേണ്ടി കുത്തിവെക്കുന്നതാണെന്ന് അവൾ പറയുന്നു. അടുത്ത സീനിയിൽ ടി വിയിൽ ഒരു വീഡിയോ സാം മൈക്കയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അത് അവളുടെ അച്ഛൻ്റെ വീഡിയോയാണ്. അവളുടെ അച്ഛൻ്റെ ഒപ്പം ലൂസി എന്ന പേരുള്ള ഒരു പന്നിക്കുട്ടിയുമുണ്ട്. വീഡിയോയിൽ വാൾട്ടൻ ലൈറ്റർ കത്തിക്കുമ്പോൾ പർപ്പിൾ കളറിൽ ഫ്ലെയിംസ് ആണ് വരുന്നത്. അമോണിയ നിറഞ്ഞ അന്തരീക്ഷത്തിലും ആ പന്നിക്കുട്ടിക്ക് ജീവിക്കാൻ സാധിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് മൈക്കയ്ക്ക് വളരെയധികം അത്ഭുതമാവുന്നു. അതെങ്ങനെയാണ് സാധിക്കുന്നതെന്ന് അയാൾ അവളോട് ചോദിക്കുന്നു. അത് പറയാൻ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണെന്ന് സാം മറുപടി പറയുന്നു. അടുത്ത സീനിൽ തൻ്റെ കമ്പ്യൂട്ടറിന് മുമ്പിലിരിക്കുന്ന സാമിനെയാണ് കാണിക്കുന്നത്. കമ്പ്യൂട്ടറിൽ 8 പുതിയ മെസ്സേജുകൾ വന്നിട്ടുണ്ടെന്ന് കാണിക്കുന്നു. എന്നാൽ അവൾ അതൊന്നും തുറന്നു നോക്കാതെ ക്ലോസ് ചെയ്യുന്നു. മൈക്ക് അവിടെ സോഫയിൽ കിടക്കുകയാണ്. ഈ ലോകത്ത് നമുക്ക് ജീവിക്കാൻ പറ്റുമെന്ന് വിചാരിച്ച് നീ കുറേ കാലം ഇവിടെ തുടർന്നുവല്ലേ എന്ന് സാം അയാളോട് ചോദിക്കുന്നു. അപ്പോൾ മൈക്ക, അതെ, ഞാൻ കുറച്ചുനാൾ അങ്ങനെ വിചാരിച്ചാണ് ജീവിച്ചത്. ഞാൻ വെറും ഒരു മണ്ടനാണെന്ന് പറയുന്നു. നീ വളരെ ബ്രേവ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ അച്ഛനും നിന്നെപ്പോലെ തന്നെയാണ് വിശ്വസിച്ചിരുന്നത് എന്ന് സാം അയാളോട് പറയുന്നു. ഇത് കേട്ട് മൈക്കയുടെ മുഖത്ത് ദേഷ്യം വരുന്നത് പോലെ നമുക്ക് കാണാൻ പറ്റും. അടുത്ത സീനിൽ പിറ്റേ ദിവസം രാവിലെ ബാഗും എടുത്ത് നടന്നു പോകുന്ന മൈക്കയെയാണ് കാണിക്കുന്നത്. അയാൾ അവിടെയുള്ള മറ്റൊരു ടെൻറ്റിൻ്റെ ഉള്ളിലേക്ക് പോകുന്നു. അതിനുള്ളിൽ സാമിൻ്റെയും അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോസ് എല്ലാം ഇരിക്കുന്നത് മൈക്ക കാണുന്നു. അപ്പോൾ അവിടേക്ക് സാം വരുന്നു. നീ ഇപ്പോൾ നിൽക്കുന്നത് എൻ്റെ പാരൻസിൻ്റെ ബെഡ്റൂം ആയിരുന്നു എന്ന് സാം അയാളോട് പറയുന്നു. നിന്റെ അമ്മയുടെ പേര് ജൂൺ എന്നല്ലേ, നിന്റെ അച്ഛനല്ലേ അവരെ കൊന്നതെന്ന് മൈക്ക സാമിനോട് ചോദിക്കുന്നു. ഇത് കേട്ട് അവൾക്ക് ദേഷ്യവും വിഷമവും എല്ലാം വരുന്നു. എൻ്റെ അമ്മ അസുഖം വന്നിട്ടാണ് മരിച്ചത്, അവൾ ദേഷ്യത്തോടെ അയാളോട് പറയുന്നു. നിന്നെയും നിന്റെ അമ്മയെയും ഇവിടെ തന്നെ പിടിച്ചു വെച്ചത് കൊണ്ടല്ലേ അവർ മരിച്ചത്. ഇതിനെല്ലാം കാരണം നിന്റെ അച്ഛനാണെന്ന് മൈക്ക അവളോട് പറയുന്നു. ഇത് കേട്ട് സാം നിന്നോട് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, എനിക്ക് വേറെ ജോലിയുണ്ടെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകാൻ തുടങ്ങുന്നു. മൈക്ക വേഗം ഓടി വാൾഡൻ്റെ മുറിയിലേക്ക് പോകുന്നു. അത് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. സാമിനോട് മൈക്ക വാതിൽ തുറക്കാൻ പറയുന്നു. എന്നാൽ അവൾ തുറക്കുന്നില്ല. മൈക്ക വാതിൽ തള്ളി തുറക്കുന്നു. ആ റൂം കുറേ നാളായി ഉപയോഗിക്കാതെ പോലെ പൊടി പിടിച്ചാണ് കിടക്കുന്നത്. അപ്പോഴാണ് നമ്മളെ ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നത്. സാം അവളുടെ അച്ഛൻ്റെ ലാബിൽ വർക്ക് ചെയ്യുകയാണ്. അവളുടെ അച്ഛൻ അവിടേക്ക് വന്നു. നീ ഞാൻ ചെയ്തിരിക്കുന്ന എക്സ്പെരിമെൻ്റ് എല്ലാം ചെയ്തിട്ട് ഒരു കാര്യവുമില്ല എന്ന് അവളോട് പറയുന്നു. എന്നാൽ അവൾ അതൊന്നും തന്നെ കേൾക്കുന്നില്ല. എന്തെങ്കിലും കണ്ടുപിടിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ ഞാനത് ഒറ്റയ്ക്ക് കണ്ടുപിടിച്ചേനെ, നിന്നെക്കൊണ്ട് ഇത് ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നീ ഇവിടെ നിന്നും എത്രയും വേഗം പോകണം. ഒരിക്കലും ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കരുതെന്ന് അച്ഛൻ അവളോട് പറയുന്നു. ഞാൻ ഒറ്റയ്ക്കല്ല, അച്ഛനില്ലേ ഇവിടെ എന്ന് സാം പറയുന്നു. എന്നാൽ അയാൾ ഞാനില്ല, ഞാൻ മരിച്ചു പോയിരിക്കുന്നെന്ന് അവളോട് പറയുന്നു. ഇത് കേട്ട് സാം കരയുന്നു. അടുത്ത സീനിൽ മൈക്കയും സാമും അവളുടെ അമ്മയുടെ ബോഡി കുഴിച്ചിട്ട സ്ഥലത്താണ് നിൽക്കുന്നത്. അമ്മ മരിച്ചപ്പോൾ അച്ഛനമ്മയെ ഇവിടെ അടക്കം ചെയ്തു, അച്ഛൻ മരിച്ചപ്പോൾ ഞാൻ അച്ഛനെ അമ്മയുടെ അടുത്ത് അടക്കം ചെയ്തു എന്നവൾ മൈക്കയോട് പറയുന്നു. അതായത് കുറച്ചുനാൾ മുമ്പ് സാമിൻ്റെ അച്ഛനായ ഡോക്ടർ വാൾഡൻ മരിച്ചുപോയി. എന്നാൽ അവൾ അവളുടെ അച്ഛൻ്റെ എക്സ്പെരിമെൻസ് എല്ലാം ചെയ്ത് അവിടെ തന്നെ ജീവിക്കുകയായിരുന്നു. ഇതെല്ലാം കേട്ട് മൈക്ക അവളോട് നേരത്തെ ദേഷ്യപ്പെട്ടതിൽ സോറി പറയുന്നു. നീ എൻ്റെ ഒപ്പം എക്സോഡസിലേക്ക് വരണം, കുറച്ച് നാൾ കൂടിയേ നിനക്ക് ഇവിടെ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ, അതുകൊണ്ട് ഞാൻ നിന്നെ എൻ്റെ ഒപ്പം കൊണ്ടുപോവുകയാണ് എന്ന് മൈക്ക അവളോട് പറയുന്നു. ഇത് കേട്ട് സാം ദേഷ്യപ്പെടുമെന്നാണ് മൈക്ക വിചാരിച്ചത്. എന്നാൽ അവൾ വേറെ ഒന്നും പറയാതെ ഓക്കെ എന്ന് പറയുന്നു. എന്നാണ് നമ്മൾ പോവുക എന്ന് അവൾ ചോദിക്കുന്നു. കാറ്റിൻ്റെ ഡയറക്ഷൻ ശരിയായാൽ ഉടനെ തന്നെ നമ്മൾ പോകുമെന്ന് മൈക്ക അവളോട് പറയുന്നു. അടുത്ത സീനിൽ കാറ്റിൻ്റെ ദിശ പരിശോധിക്കുന്ന മൈക്കയെയാണ് കാണിക്കുന്നത്. സാം കമ്പ്യൂട്ടറിൽ ഇലോണും മെസ്സേജ് അയക്കുന്നു. ഡിയർ ഇലോൺ, അങ്ങനെ അവസാനം ഞാൻ അങ്ങോട്ടേക്ക് വരാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇവിടെ ഒരു ട്രാവലർ വന്നിട്ടുണ്ട്. അയാൾ എവിടെ നിന്നാണ് വരുന്നത്, എത്ര നാളായി ഭൂമിയിൽ ജീവിക്കുന്നു എന്നൊന്നും എനിക്കറിയില്ല. അയാൾ എന്നെ അയാളുടെ കൂടെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഭൂമിയിലെ ജീവിതം ഏകദേശം അവസാനിക്കാറായി. വൈകാതെ തന്നെ എനിക്ക് നിന്നെ കാണാൻ സാധിക്കും. അവിടെ കടലുകളുണ്ടോ? വേഗം ഈ മെസ്സേജിന് റിപ്ലൈ തരുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് സാം. അടുത്ത സീനിൽ പോവാനുള്ള സാധനങ്ങളെല്ലാം എടുത്തു വെക്കുന്ന സാമിനെയാണ് കാണിക്കുന്നത്. ഞാൻ ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ നീ എങ്ങനെ ജീവിച്ചേനെ, ഒരിക്കലും ഇങ്ങനെ തനിച്ച് ജീവിക്കാൻ പാടില്ല എന്ന് മയക്ക അവളോട് പറയുന്നു. എനിക്കതറിയാമെന്ന് അവൾ തിരിച്ച് മറുപടി പറയുന്നു. സാം അവൾ വളർത്തിയിരുന്ന തേനീച്ചകളുടെ തേനെല്ലാം ഒരു കുപ്പിയിലാക്കി വെക്കുകയാണ്. മൈക്ക അവളെ സഹായിക്കുന്നുണ്ട്. പെട്ടെന്ന് തേനീച്ച ഇട്ട് വെച്ചിരിക്കുന്ന പെട്ടിയിൽ എന്തോ കണ്ട് മൈക്ക വളരെ അത്ഭുതത്തോടെ സാമിനെ അവിടേക്ക് വിളിച്ചുകൊണ്ട് വരുന്നു. അവൾ വന്ന് നോക്കുമ്പോൾ അതിലൊരു തേനീച്ചയാണ് കാണുന്നത്. മഴയും കാറ്റുമെല്ലാം വന്നപ്പോൾ ഇതിനുള്ളിൽ പെട്ടുപോയതായിരിക്കും ആ തേനീച്ച എന്ന് സാം പറയുന്നു. അപ്പോൾ ഇതിൽ നിന്ന് നാം എന്താണ് മനസ്സിലാക്കേണ്ടതെന്ന് മൈക്ക ചോദിക്കുന്നു.
ഒന്നുമില്ലെന്ന് പറഞ്ഞ് സാം അവിടെ നിന്നും പോകുന്നു. അടുത്ത സീനിൽ വീടിനുള്ളിലിരുന്ന് സാം ടി വി കാണുകയാണ്. പെട്ടെന്ന് അവളുടെ കമ്പ്യൂട്ടറിൽ എന്തോ മെസ്സേജ് വരുന്നു. അത് ഇലോണിന്റെ മെസ്സേജായിരുന്നു. ഡിയർ സാം, ഭൂമിയെ വിട്ട് ഇങ്ങോട്ടേക്ക് വരാനെടുത്ത തീരുമാനം വളരെ നല്ലതാണ്. ഇവിടെയും കുറച്ച് മാറ്റങ്ങളെല്ലാം വന്നിട്ടുണ്ട്. പുതിയ ഭൂമിയിലേക്കുള്ള ആദ്യത്തെ യാത്രയിൽ ഞാനും പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നീ ഒരു പക്ഷേ അയ്യോയിലെത്തുമ്പോൾ ഞാൻ ഇവിടെ ഉണ്ടാകണമെന്നില്ല. നിന്നെ ഞാൻ എന്നും സ്നേഹിക്കുന്നു എന്ന് ഇലോൺ. ഇത് വായിച്ച് സാം പൊട്ടിക്കരയുന്നു. അന്ന് രാത്രി അവൾക്ക് വേണ്ടി മയക്ക ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നു. ഇങ്ങനൊരു അന്തരീക്ഷം വരുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു നിന്റെ ജീവിതമെന്ന് സാം മയക്കയോട് ചോദിക്കുന്നു. വളരെ സന്തോഷത്തോടു കൂടിയാണ് അന്ന് നമ്മളെല്ലാം ചെയ്തിരുന്നത്. പണ്ട് സിറ്റിയിൽ പോകാൻ ഒരു അവസരം കിട്ടിയാൽ ഞാൻ പോകുമായിരുന്നു. എന്നാൽ ഇങ്ങനൊരു പ്രശ്നത്തിന് ഞങ്ങൾ തയ്യാറായിരുന്നില്ല. വാർണിങ്സ് എല്ലാം ലഭിച്ചിരുന്നുവെങ്കിലും ആൾക്കാർ കൺമുൻപിൽ മരിച്ചു വീഴുന്നതുവരെ ഞങ്ങളത് വിശ്വസിച്ചിരുന്നില്ല എന്ന് മയക്ക അവളോട് പറയുന്നു. അടുത്ത സീനിൽ സാം ഇരിക്കുന്ന മുറിയിലേക്ക് വളരെ ദേഷ്യത്തിൽ കയറി വരുന്ന മയക്കയെയാണ് കാണിക്കുന്നത്. വിൻഡിന്റെ ഡയറക്ഷൻ മാറുന്നില്ല, അത് മാറാതെ നമുക്കിവിടെ നിന്നും പോകാൻ സാധിക്കുകയുമില്ല എന്നയാൾ ദേഷ്യത്തോടെ സാമിനോട് പറയുന്നു. അവൾ അയാളുടെ അടുത്ത് വന്ന് എന്നെ വിശ്വസിക്കൂ, എല്ലാം ശരിയാകുമെന്ന് പറയുന്നു. അവർ തമ്മിലൊരു കണക്ഷൻ നമുക്കിവിടെ ഫീൽ ചെയ്യാൻ സാധിക്കും. അതിനുശേഷം സാം ടേപ്പ് റെക്കോർഡറിൽ ഒരു പാട്ട് വയ്ക്കുന്നു. സാം മയക്കയെ കിസ് ചെയ്യുന്നു. ആ സീൻ കട്ട് ചെയ്ത് അടുത്ത സീനിൽ ടെലിസ്കോപ്പിൽ കൂടി ജൂപിറ്ററിനെ നോക്കുന്ന മയക്കയെയാണ് കാണിക്കുന്നത്. അവൻ അതെല്ലാം കണ്ട് വളരെയധികം അത്ഭുതമാവുന്നു. എനിക്കൊരു ആർട്ട് എക്സിബിഷനിൽ പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു എന്ന് സാം അയാളോട് പറയുന്നു. അവൾ ഇലോണുമായി അവസാന മെസ്സേജ് അയക്കുന്നു. ഡിയർ ഇലോൺ, നിന്നോട് ഞാൻ കള്ളം പറഞ്ഞതാണ്. എൻ്റെ അച്ഛൻ ഭൂമിയിൽ ഇപ്പോൾ ഇല്ല. അച്ഛൻ മരിച്ചിട്ട് കുറേ നാളായി. ഭൂമിയിൽ നിൽക്കുക എന്നുള്ളത് എൻ്റെ ഡിസിഷനായിരുന്നു. നമ്മൾ രണ്ടുപേരും നമ്മുടെ ലോകം അന്വേഷിച്ചാണ് ജീവിക്കുന്നത്. എന്നാൽ നമ്മുടെ ലോകങ്ങൾ വേറെ വേറെയാണ്. നിനക്കെങ്കിലും നിന്റെ ലോകം കെട്ടട്ടെ എന്ന് സാം. ഇത്രയും പറഞ്ഞ് സാം ആകാശത്തേക്ക് നോക്കി നിന്ന് കരയുന്നു. അവൾക്ക് ഭൂമിയെ വിട്ടുപോകാൻ നല്ല വിഷമമുണ്ട്. പിറ്റേ ദിവസം റേഡിയോയിൽ അവർ പോകാനിരുന്ന ലോഞ്ച് സൈറ്റ് മാറ്റി എന്നുള്ള വിവരം മയക്ക അറിയുന്നു. അത്രയും ദൂരം പോകാനുള്ള ഹീലിയം അവരുടെ കയ്യിൽ ഇല്ലെന്ന് പറഞ്ഞ് മയക്ക് ദേഷ്യപ്പെടുന്നു. ഞാൻ എവിടെ പോയാലും എൻ്റെ അവസ്ഥ ഇതാണ്, അയാൾ സാമിനോട് പറയുന്നു. നീ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അവൾ ചോദിക്കുന്നു. ഞാൻ ശരിക്കും ഇവിടെ വന്നത് നിന്റെ അച്ഛനെ കാണാനാണ്. അയാൾ പറഞ്ഞത് വിശ്വസിച്ച് കുറേ പേർ ഭൂമിയിൽ തന്നെ ജീവിച്ചിരുന്നു. ഞാനും അത് വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ കുറേ പേർ മരിച്ചു. എനിക്കൊരു ഭാര്യ ഉണ്ടായിരുന്നു, അവൾ ഒരു രോഗിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഭക്ഷണം ഉണ്ടെങ്കിൽ മാത്രമേ അവൾക്ക് ജീവിക്കാൻ പറ്റുമായിരുന്നുള്ളൂ. എന്നാൽ അതിനു മാത്രം ഭക്ഷണം ഞങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ഞാൻ കുറച്ച് ഭക്ഷണം എനിക്ക് വേണ്ടി ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ കൺമുമ്പിൽ കിടന്നാണ് എൻ്റെ ഭാര്യ മരിച്ചത്. അവൾ മരിച്ചതിന് ശേഷം എനിക്ക് പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. നിന്റെ അച്ഛനെ കാണാൻ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. പക്ഷേ ഞാൻ ഇവിടെ വന്നപ്പോൾ നീ മാത്രമേ ഉള്ളൂ. ഒരിക്കൽ ചെയ്ത തെറ്റ് ഞാൻ ഇനി ആവർത്തിക്കില്ല. നിന്നെ ഞാൻ ഒറ്റയ്ക്കാക്കി പോകില്ലെന്ന് മൈക്ക് സാമിനോട് പറയുന്നു. ഇതെല്ലാം കേട്ട് അവൾക്ക് ഒരുപാട് വിഷമമാവുന്നു. ഹീലിയം എവിടെയാണ് കിട്ടുകയെന്ന് എനിക്കറിയാം, പക്ഷേ അത് കുറച്ച് ദൂരെയാണ്. ചിലപ്പോൾ നമുക്ക് അവിടെ ഒരു രാത്രി താമസിക്കേണ്ടി വരും. അഡാപ്റ്റ് ഓർ ഡൈ, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം എന്നവൾ പറയുന്നു. അതിനുശേഷം അവസാനമായി ഒരു ബ്രോഡ്കാസ്റ്റ് അവൾ കൊടുക്കുന്നു. ഹായ്, ഞാൻ സാം വാൾഡൻ. എൻ്റെ അച്ഛൻ ഏകദേശം ഒരു വർഷം മുമ്പ് മരിച്ചുപോയി. പിന്നീട് ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്. എന്നാൽ ഞാൻ ഇപ്പോൾ അയ്യോയിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇപ്പോഴും ഇത് ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നത് പോലെ നിങ്ങളും ചെയ്യാൻ ഞാൻ ആവശ്യപ്പെടുന്നു. നമ്മുടെ ഭൂമി നമുക്ക് തിരിച്ചു കിട്ടുമെന്ന് വിചാരിച്ചത് തെറ്റാണ് എന്ന് സാം പറയുന്നു. സാമും മയക്കയും കൂടി ഹീലിയമുള്ള സ്ഥലത്തേക്ക് പോകുന്നതാണ് അടുത്ത സീനിൽ കാണിക്കുന്നത്. കുറച്ച് ദൂരം പോയതിന് ശേഷം നമ്മൾ ലോഞ്ച് സ്പോട്ടിനടുത്ത് എത്താറായി. ബലൂൺ അവിടെ വെച്ചിട്ട് നമുക്ക് പോകാമെന്ന് മയക്ക പറയുന്നു. അങ്ങനെ അവർ ഹീലിയം വെച്ചിരിക്കുന്ന സ്ഥലത്തെത്തി. അവിടെ നിന്നും ഹീലിയം എടുത്ത് വണ്ടിയിൽ വെക്കുന്നു. രാത്രി ആയതുകൊണ്ട് തന്നെ അവിടെ താമസിച്ചിട്ട് പിറ്റേ ദിവസം പോകാമെന്ന് അവർ തീരുമാനിക്കുന്നു. എക്സ്ട്രാ ഗ്യാസ് സ്റ്റാൻഡ് എല്ലാം കൂടെ കരുതി അവർ അന്ന് അവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ താമസിക്കുന്നു. ഒരു പക്ഷേ ഭൂമിയിലെ ഏറ്റവും അവസാനത്തെ സ്ത്രീ നീയായിരിക്കുമെന്ന് മയക്ക സാമിനോട് പറയുന്നു. അടുത്ത സീനിൽ എയർ ബലൂണിൽ ഹീലിയം നിറയ്ക്കുന്ന മയക്കയെയാണ് കാണിക്കുന്നത്. സാം ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുന്നു. ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ ഇവിടെ നിന്നും പോകും, അതിനു മുമ്പ് തിരിച്ചെത്തണമെന്ന് മയക്ക അവളോട് പറയുന്നു. സാം അവിടെ നിന്നും മ്യൂസിയത്തിലേക്കാണ് പോകുന്നത്. ഉള്ളിൽ കയറിയ ശേഷം അവൾ അവിടുത്തെ ഫോട്ടോസും സ്റ്റാച്യൂസും എല്ലാം നോക്കുന്നു. അപ്പോൾ മയക്കയുടെ വാച്ചിൽ ഓക്സിജൻ ടാങ്ക് മാറ്റാനുള്ള അലാം അടിക്കുന്നു. അവൻ വേഗം ഓക്സിജൻ ടാങ്ക് എടുത്ത് സാമിൻ്റെ അടുത്തേക്ക് പോകുന്നു. സാം മ്യൂസിയത്തിൽ വീണ്ടും ലേഡ ആൻഡ് ദ സ്വാം പോയം കാണുന്നു. മയക്ക അവിടെ വന്ന് പോകാറായെന്ന് അവളോട് പറയുന്നു. അവൾ ഉറക്കെ ആ പോയം വായിക്കുന്നു. വായിച്ച ശേഷം അതിൻ്റെ അർത്ഥം എന്താണെന്ന് അവൾ മയക്കയോട് ചോദിക്കുന്നു. ലേഡ ഹെലൻ്റെ അമ്മയാണ്, ഹെലൻ ഓഫ് ട്രോയ്. ഹെലൻ ലോകത്തിലെ തന്നെ ഏറ്റവും സുന്ദരിയായ സ്ത്രീയായിരുന്നു. പ്രിൻസ് ഓഫ് ട്രോയ് അവളെ തട്ടിക്കൊണ്ടുപോയി. അങ്ങനെയാണ് ട്രോജാൻ വാർ ഉണ്ടായത്. ലേഡയ്ക്ക് കുറേ ദൈവങ്ങളുമായി ബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ കുട്ടികളെല്ലാം ദൈവത്തിൻ്റെ കുട്ടികളായിട്ടാണ് കണക്കാക്കപ്പെട്ടത് എന്ന് മയക്ക സാമിനോട് പറയുന്നു. നിനക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം നീ ചെയ്തിട്ടുണ്ട്. നിന്റെ അച്ഛൻ നിന്നെപ്പറ്റി ആലോചിച്ച് അഭിമാനം തോന്നുന്നുണ്ടാവും എന്ന് മയക്ക അവളോട് പറയുന്നു. ഇത് കേട്ട് സാം കരയുന്നു. സാം മയക്കയോട് ഞാൻ വരുന്നില്ല, നീ ഒറ്റയ്ക്ക് പോയിക്കോളെന്ന് പറയുന്നു. എന്നാൽ മയക്ക അവളോട് ഓക്സിജൻ ടാങ്ക് മാറ്റാൻ പറയുന്നു. നമുക്ക് ലോഞ്ച് സൈറ്റിൽ ചെന്നിട്ട് ബാക്കി സംസാരിക്കാം എന്ന് അവൻ പറയുന്നു. ഞാൻ സ്ഥിരമായൊരു സ്വപ്നം കാണാറുണ്ട്, മാസ്ക് ഒന്നുമില്ലാതെ തന്നെ ഈ അന്തരീക്ഷത്തിൽ ഞാൻ ജീവിക്കുന്നത്. ഞാൻ ഇവിടെ ജീവിക്കുകയാണെങ്കിൽ നീ അവിടെ ചെന്നിട്ട് ഈ കാര്യം പറയണം എന്ന് പറഞ്ഞ് സാം അവളുടെ മാസ്ക് മാറ്റുന്നു. ഇത് കണ്ട് മയക്ക അവളുടെ അടുത്തേക്ക് ഓടി വരുന്നു. അവൾ എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ് ശ്വാസമെടുക്കുന്നു.
ആ സീൻ അവിടെ കട്ട് ചെയ്താൽ എയർ ബലൂണിൽ പോകുന്ന മൈക്കയാണ് കാണിക്കുന്നത്. അവന്റെ കൂടെ സാമില്ല. അവൾ ഒരു കടൽ തീരത്ത് നിൽക്കുകയാണ്. അവളുടെ കൂടെ ഒരു കുട്ടിയുമുണ്ട്. അത് അവളുടെയും മൈക്കയുടെയും കുട്ടിയാണ്. ഡിയർ മൈക്ക, എന്റെ അച്ഛൻ ടി എസ് എലിയോട്ടിന്റെ ഒരു കോട്ട് വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. മനുഷ്യർ എന്തൊക്കെയോ കണ്ടുപിടിക്കാൻ വേണ്ടി ദൂരേക്ക് അലയുകയാണ്. എന്നാൽ അവസാനം അവൻ തിരിച്ചെവിടെയാണ് തുടങ്ങിയത്, അവിടെ തന്നെ എത്തുന്നു. എന്നാൽ അപ്പോൾ മാത്രമാണ് അവൻ ആദ്യമായി ആ സ്ഥലത്തെ മനസ്സിലാക്കുന്നത്. നമ്മൾ നമ്മളുടെ പ്ലാനറ്റിനെ ഒരുപാട് പേടിച്ചിരുന്നു. പുതിയ ഭൂമികൾ അന്വേഷിച്ച് നമ്മൾ നടന്നു. എന്നാൽ നമ്മുടെ ലോകത്തിന്റെ അത്ര ഭംഗിയായിട്ടുള്ള ഒന്നും തന്നെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. ഞാൻ കടൽ തീരത്ത് നിൽക്കുകയാണ്. തിരമാലകൾ വന്ന് കരയിലടിക്കുന്നു. ഇവിടെ എല്ലാം നല്ലതാണ്. അവിടെയുള്ളവരോട് നീ പറയൂ, ഞാൻ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്ന് പറയൂ. ഇത്രയും കാണിച്ചുകൊണ്ട് സിനിമ അവിടെ അവസാനിക്കുന്നു. സിനിമ അവസാനിക്കുമ്പോൾ പലർക്കും സാമിന് എന്താണ് സംഭവിച്ചതെന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഈ സിനിമയുടെ അവസാന ഭാഗങ്ങൾ നമുക്ക് രണ്ട് തരത്തിൽ വ്യാഖ്യാനിക്കാം. ഒന്ന്, സാം ബാക്കി മനുഷ്യരെല്ലാം പോയതിനു ശേഷം ഭൂമിയിൽ തന്നെ താമസിച്ചിരുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അയാളുടെ ശരീരം ഭൂമിയിലെ ഇപ്പോഴത്തെ അവസ്ഥയുമായി ഇണങ്ങി തുടങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും അവസാന സീനിൽ ഓക്സിജൻ മാസ്ക് മാറ്റിയപ്പോഴും അയാൾക്ക് ശ്വസിക്കാൻ സാധിച്ചത്. സാമിനെ അവിടെ തന്നെ നിർത്തി മൈക്ക സ്പേസ് സ്റ്റേഷനിലുള്ളവരോട് ഈ വിവരം അറിയിക്കാനായിരിക്കും പോയത്. അങ്ങനെ സാമും അവളുടെ അച്ഛനും ആഗ്രഹിച്ചതുപോലെ മനുഷ്യർക്ക് വീണ്ടും ഭൂമിയിൽ വന്ന് താമസിക്കാൻ കഴിയും. അങ്ങനെയാണ് അവൾക്ക് കടൽ തീരത്ത് താൻ സ്വപ്നം കണ്ടതുപോലെ സ്വന്തം കുഞ്ഞിനോടൊപ്പം നിൽക്കാൻ സാധിച്ചത്. മറ്റൊരു തരത്തിൽ കൂടി നമുക്ക് സിനിമയുടെ ക്ലൈമാക്സിനെ വ്യാഖ്യാനിക്കാം. അവസാന സീനിൽ ഓക്സിജൻ മാസ്ക് മാറ്റിയപ്പോൾ ടോക്സിക് എയർ ശ്വസിച്ച സാം മരിച്ചിട്ടുണ്ടാകണം. അങ്ങനെ അവൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ഭൂമിയിൽ വെച്ച് തന്നെ അവളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കണം മൈക്ക ഒറ്റയ്ക്ക് എയർ ബലൂണിൽ ലോഞ്ച് സൈറ്റിലേക്ക് പോകുന്നത് കാണിക്കുന്നത്. ഇപ്പോഴത്തെ ഭൂമിയുടെ അവസ്ഥയോട് ഇണങ്ങിയിട്ടുള്ള സാമിന്റെ സ്വപ്നമായ ജീവിതമായിരിക്കണം അവൾ കടലിൽ ഒരു കുട്ടിയുമായി നിൽക്കുന്നത് കാണിച്ചുകൊണ്ട് സിനിമ അവസാനിപ്പിക്കുന്നത്. സിനിമയുടെ തീം വെച്ച് നോക്കുമ്പോൾ സാം ഭൂമിയിൽ ജീവിച്ചിരിക്കാനാണ് കൂടുതൽ സാധ്യത. സിനിമയുടെ അവസാന ഭാഗം കൂടുതലും അതിനെയാണ് സൂചിപ്പിക്കുന്നത്. സോ ഫ്രണ്ട്സ്, ഇന്നത്തെ സിനിമ എവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതും താഴെ കമന്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തുക. നമുക്ക് മറ്റൊരു സിനിമയുമായി വീണ്ടും കാണാം. ബൈ.